മന്ത്രിസ്ഥാനത്ത് തിരിച്ചെത്താനുള്ള നിയമപരീക്ഷണത്തിലാണ് എൻ സി പി എം എൽ എമാർ. കുറ്റവിമുക്തരായ ആദ്യമെത്തുന്നയാൾ വീണ്ടും മന്ത്രിയാകും. യോഗ്യനെത്തും വരെ ഗതാഗത മന്ത്രിസ്ഥാനം ഒഴിച്ചിടുമെന്ന് ഉറപ്പും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ശശീന്ദ്രന്റെ അന്വേഷണം തീരുമാനമാകുന്നതിന് മുമ്പ് തോമസ് ചാണ്ടിയുടെ അന്വേഷണം പൂർത്തിയാകുന്ന അദ്ദേഹം നിരപരാധിയാണെന്ന് തന്നാൽ തോമസ് ചാണ്ടി തിരിച്ചു വരും. അതല്ല, അതിനു മുമ്പ് ശശീന്ദ്രൻ നിരപരാധിയാണ് എന്ന അന്വേഷണം റിപ്പോർട്ട് പുറത്തായാൽ വന്നാൽ ശശീന്ദ്രൻ മന്ത്രിയാകും. ആരാദ്യം മന്ത്രിയാകാൻ യോഗ്യനാകുമെന്നതാണ് ഇനി കാണേണ്ടത്. മത്സരം ശശീന്ദ്രനും തോമസ് ചാണ്ടിയും തമ്മിൽ. അങ്ങ് സുപ്രീംകോടതി വരെ തോമസ് ചാണ്ടി പോയി കഴിഞ്ഞു. പണമെറിഞ്ഞ് നല്ല വക്കീലിനെയും ഇറക്കും. ഇവിടെ ഹൈക്കോടതിയിൽ കോൺഗ്രസിന്റെ വായടപ്പിച്ച് വിവേക് തൻഹെ പോലൊരു രാജ്യസഭാ എം പിയെ തന്നെ ഇറക്കിയ തോമസ് ചാണ്ടിക്ക് സിറ്റിംഗിന് മണിക്കൂറിൽ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വക്കീലിനെ ഇറക്കാനും ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇനി സുപ്രീം കോടതി ക്ലിയർ ചെയ്താൽ മാത്രമേ എനിക്ക് തിരിച്ച് പിന്നെ തിരുവനന്തപുരത്ത് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യാൻ ആവശ്യം എന്റെ പാർട്ടി തീരുമാനിച്ചാൽ ചെയ്യാൻ കഴിയൂ. മന്ത്രിസ്ഥാനത്തേക്കുള്ള ഈ മത്സരഓട്ടത്തിൽ തോമസ് ചാണ്ടിയുടെ വേഗത കുറയ്ക്കുന്ന ഒരേ ഒരു കാര്യം ഹൈക്കോടതി വിധിയുടെ പകർപ്പ് ജഡ്ജിമാർ ഒപ്പിട്ട് നൽകാത്തത് മാത്രമാണ്. ഇനി എ കെ ശശീന്ദ്രന്റെ കാര്യം. മുയലോടിയാലും ജയിക്കുന്നത് ആമയായിരിക്കുമോ എന്നാണ് കാണേണ്ടത്. നിശബ്ദനായി നിയമതടസ്സങ്ങൾ ഒന്നൊന്നായി തരണം ചെയ്യുകയാണ് ശശീന്ദ്രൻ. ഫോൺകണി വിഷയത്തിൽ ശശീന്ദ്രനെതിരായ പരാതി പിൻവലിക്കാൻ തയ്യാറായി ചാനൽ ലേഖിക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ കേസ് അങ്ങനെയങ്ങ് പിൻവലിക്കാനാകുമോ എന്ന സംശയം ഹർജി പരിഗണിച്ച ഹൈക്കോടതി പ്രകടിപ്പിച്ചിരുന്നു. ഫോൺകണി കേസിൽ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്കകം സർക്കാരിന് കിട്ടും. പക്ഷേ ശശീന്ദ്രന്റെ കേസ് വീണ്ടും എടുക്കുന്നത് ഈ മാസം 24 മാത്രമാണ്. കേസുകളുടെ സ്ഥിതി ഇതാണെങ്കിലും ഇരുവരും കേസുകളെ അതിജീവിച്ചില്ലെങ്കിൽ എന്താകുമെന്നതാണ് സങ്കീർണമായ ചോദ്യം. മനോരമ ന്യൂസ്, കൊച്ചി.